മച്ചന്മാരെ എൻ്റെ പുതിയ വീഡിയോയിലോട്ട് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു കേട്ടോ. അപ്പോൾ ഇന്ന് ഞാനാണെങ്കിൽ കുറേ നാളുകൾക്ക് ശേഷമായിട്ട് പുതിയൊരു അൺബോക്സിങ് വീഡിയോ ആയിട്ടാണ് വന്നത്. ഞാൻ എന്തിനാണ് ഈ സംഭവം മേടിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ട്രാവലിൻ്റെ ഭാഗമായിട്ട് നമുക്ക് എപ്പോഴും വയറുള്ള ഇയർഫോൺ യൂസ് ചെയ്യുന്നതിന് കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ അത് ഒഴിവാക്കാൻ വേണ്ടിയാണ് ഞാൻ ബ്ലൂടൂത്തിൻ്റെ സംഭവമായിട്ടുള്ള ഒരു ഐറ്റം മേടിച്ച് വെച്ചത്. പക്ഷേ ഇതിനൊരു പ്രത്യേകത ഉണ്ട്. ഇതിപ്പോൾ പുതിയതായിട്ട് ലോഞ്ച് ആയതുകൊണ്ട് അറൗണ്ട് ഒരു 1 വീക്ക് കൂടി ആയിട്ടില്ല. കഴിഞ്ഞ ദിവസങ്ങളിൽ ലോഞ്ച് ആയ പ്രോഡക്റ്റ് ആണ്. അപ്പൊ ഫസ്റ്റ് തന്നെ നമ്മൾ ഈ സംഭവം തന്നെ മേടിച്ചു. അപ്പൊ ഇതിന്റെ അൺബോക്സിംഗ് ആണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. അപ്പോൾ എല്ലാ വേഗത്തേതും പോലെ തന്നെ ഈ തവണ ബോട്ടിൻ്റെ എയർപോർട്സ് 121 Pro അവരുടെ ആ ഒരു പുതിയ പ്രോഡക്റ്റും കിട്ടില്ലെന്ന ഒരു ബോക്സിൽ തന്നെയാണ് കൊടുത്തേക്കുന്നത് കേട്ടോ. നല്ലൊരു അട്രാക്റ്റീവ് ബോക്സിൽ തന്നെയാണ്. അപ്പോൾ ആ ബോക്സിൻ്റെ പുറത്ത് തന്നെ എന്തൊക്കെയാണ്, എന്നാണ് ഇതിൻ്റെ ലോഞ്ച് ഡേറ്റ്, എത്ര രൂപയാണ്, പിന്നെ അതിൻ്റെ കുറേ ഫീച്ചേഴ്സിൻ്റെ ചെറിയൊരു സാധനം ഒരു ഡിസ്പ്ലേ പോലെ തന്നെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഈ ബോക്സ് ആഡ് ചെയ്ത് വരുമ്പോൾ ആദ്യമേ നമ്മുടെ ഈ എയർപോർട്സ് ആണെങ്കിൽ ഇവർ നല്ല സേഫ് ഒരു പാക്കേജിലാണ് വരുന്നത്. പിന്നെ വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ചെറിയൊരു പാക്കറ്റിനകത്താണെങ്കിൽ അവരുടെ നമ്മുടെ എയർബഡ്സ് ഇടാൻ വേണ്ടിയുള്ള ആ ഒരു ഇതിൻ്റെ ലെതറിൻ്റെ സാധനവും പിന്നെ അതിൻ്റെ കേബിളും തരും. കേബിളിന് ഒരുപാട് ലെങ്ത് ഉള്ള കേബിളല്ല. പിന്നെ ഈ കേബിൾ ആണെങ്കിൽ C ടൈപ്പ് കേബിളാണ്. അപ്പോൾ നമുക്ക് ആ രീതിയിൽ മൊബൈലിൻ്റെ ഇതിലോ വല്ലതും കണക്ട് ചെയ്തിട്ട് നമുക്ക് ഒരു എൻഡ് C ടൈപ്പും മറ്റേ എൻഡ് ആണെങ്കിൽ USB ഇതുമാണ്. അപ്പോൾ നമുക്ക് കമ്പ്യൂട്ടറിലോ അല്ലാതുള്ള മൊബൈൽ യൂസ് ചെയ്യുന്നതിൻ്റെ കൂട്ട് അങ്ങനെ ചെയ്യാൻ പറ്റും. പിന്നെ ആണെങ്കിൽ ഈ 121 എയർപോർട്സിൻ്റെ അതിനെപ്പറ്റിയുള്ള ഒരു ഡോക്യുമെൻ്റ് നമുക്ക് തരുന്നുണ്ട്. അപ്പോൾ ഇത് 3 കളേഴ്സിലാണ് ഈ ഒരു എയർപോർട്ട് 121 Pro 3 കളേഴ്സിലുണ്ട്. പിന്നെ അതിനെപ്പറ്റിയുള്ള അതിൻ്റെ കുറേ ഡീറ്റെയിൽസ് അടങ്ങി കുറച്ച് യൂസർ മാനുവലൊക്കെ വരുന്നുണ്ട്. ഏറ്റവും അവസാനമായിട്ട് നമുക്കിതിൻ്റെ വാറണ്ടി കാർഡ് നമുക്ക് തരുന്നുണ്ട്. അപ്പോൾ എല്ലാ വേഗത്തേതും പോലെ തന്നെ ബോട്ട് ഈ പ്രോഡക്റ്റിനും 1 ഇയർ വാറണ്ടി തരുന്നുണ്ട്. ഈ ബോട്ട് എയർപോർട്സ് 121 Proയുടെ ഒറിജിനൽ പ്രൈസ് എന്ന് പറയുന്നത് 2990 കേട്ടോ. അപ്പോൾ ഇത് ഓൺലൈൻ വഴി ലോഞ്ചിങ് ചെയ്തപ്പോൾ നമുക്കാണെങ്കിൽ അവർ ഓഫർ തന്നിട്ടുണ്ടായിരുന്നു. 1299 രൂപയ്ക്ക് നമുക്കിത് മേടിക്കാൻ പറ്റും. അപ്പോൾ ഞാൻ വാങ്ങിയത് ഈ സെയിം പ്രൈസ് 1299 രൂപയ്ക്കാണ് ഓൺലൈൻ വഴി മേടിച്ചത്. ആമസോണിൽ നിന്ന് നമ്മൾ മേടിക്കുമ്പോൾ 7 days റീപ്ലേസ്മെൻറ്റ് നമുക്കുണ്ട്. പക്ഷേ റിട്ടേൺ ഇല്ല, റീപ്ലേസ്മെൻറ്റ് മാത്രമേ ഉള്ളൂ കേട്ടോ. പിന്നെ ഇതിൻ്റെ മറ്റൊരു പ്രത്യേകത, ഇത് 3 കളർ വേരിയൻറ്റിലാണ് വരുന്നത്. ആദ്യത്തെ കളർ എന്ന് പറയുന്നത് ഇപ്പം ഞാൻ വാങ്ങിയതുപോലെ തന്നെയുള്ള ബ്ലാക്ക് കളറാണ്. രണ്ടാമത്തെ കളർ ബ്ലൂ, മൂന്നാമത്തെ കളർ എന്ന് പറയുന്നത് ഗ്രീൻ. അതിപ്പോൾ അവരവരുടെ ഇഷ്ടത്തിനനുസരിച്ച് മേടിക്കാവുന്നതാണ്. ഈ ബോട്ട് 121 എയർപോർട്സിന് കുറേയേറെ ഫീച്ചേഴ്സ് ഇവർ അഡീഷണലായിട്ട് ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിലെനിക്ക് ആദ്യമേ എടുത്തു പറയാനുള്ളത് ഇതിൻ്റെ ഒരു ചാർജിങ് കേസ് തന്നെയാണ്. അപ്പോൾ ആ ചാർജിങ് കേസിൽ നമുക്ക് ഇതിൻ്റെ ബാറ്ററിയുടെ ഒരു ഇൻഡിക്കേഷൻ സ്ക്രീൻ ഇവർ കൊടുത്തിട്ടുണ്ട്. അതായത് നമുക്ക് എത്ര % ചാർജ് അതിനകത്തിൽ അവൈലബിൾ ആണെന്നുള്ളത് കാണാൻ പറ്റും. അപ്പോൾ ഇതെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ചാർജിങ് കേസിനുള്ളിലാണ് നമ്മുടെ ഈ എയർപോർട്സ് നമ്മൾ ഇട്ട് വെക്കുന്നത്. അപ്പോൾ അതിനകത്ത് ഇതിന് ഓട്ടോമാറ്റിക്കലി ഇത് ചാർജ് ആകുകയും ചെയ്യും. എന്നിട്ട് ഇതിൻ്റെ അടിഭാഗത്താണ് ഈ നമ്മുടെ C ടൈപ്പ് കേബിൾ കണക്ട് ചെയ്യാനുള്ളത്. അത് നമുക്ക് USB വഴി കണക്ട് ചെയ്യാൻ പറ്റും. അപ്പോൾ നമുക്ക് ഇൻ കേസ് ചാർജ് ഇതിനകത്തൊരു 100% ആയി കഴിഞ്ഞാൽ അത്യാവശ്യം 40 hours വരെ പ്ലേ ടൈം നമുക്ക് തരുമെന്നാണ് ഇവർ പറയുന്നത്. ഈ ബോട്ട് എയർപോർട്സ് 121 Pro യൂസ് ചെയ്യുന്ന ഒരു പ്രത്യേക ഫീച്ചറാണ് കേട്ടോ ENX ടെക്നോളജി എന്ന് പറയുന്ന ഒരു ഫങ്ഷനാലിറ്റി. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻവയോൺമെൻറ്റൽ നോയിസ് ക്യാൻസലേഷൻ. ആ ഒരു അൽഗോരിതമാണ് ഇത് കോൾ ചെയ്യുന്ന ആൾക്കാർക്ക് വേണ്ടി യൂസ് ചെയ്തേക്കുന്നത്. എന്താണത് ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിപ്പോൾ ആരോടെങ്കിലും ഇത് വെച്ചിട്ട് സംസാരിക്കുകയാണെങ്കിൽ എക്സ്റ്റേണൽ നോയിസിനെ മുഴുവൻ ഈ ഒരു ENX അൽഗോരിതം ഫിൽട്ടർ ചെയ്ത് ക്യാൻസൽ ചെയ്ത് കളയും. അതായത് നമുക്ക് കേൾക്കുന്ന ആൾക്കാർക്ക് ക്ലിയർ ആയിട്ടുള്ള ഒരു വോക്കൽ കിട്ടുമെന്നർത്ഥം. കൂടുതലും ഫോണിൽ ഒരുപാട് സംസാരിക്കുന്ന ആൾക്കാരാണെങ്കിൽ ഇത് ഒത്തിരി ഹെൽപ്ഫുൾ ആകുമെന്നാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. കാരണം ഒരുപാട് സംസാരിക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ എക്സ്റ്റേണൽ നോയ്സിനെ മുഴുവൻ ഫിൽട്ടർ ചെയ്യുവാണെങ്കിൽ നമുക്ക് നല്ല ക്ലാരിറ്റി. എനിക്കാണെങ്കിലും ഞാനത് ജസ്റ്റ് ഉപയോഗിച്ചപ്പോഴെനിക്ക് വോയിസിൻ്റെ കാര്യത്തിൽ നല്ല ക്ലാരിറ്റി എനിക്ക് തോന്നി കേട്ടോ. അപ്പോൾ ഇനി ആൻഡ്രോയിഡിൻ്റെ
ആപ്പിളിൻ്റെ ഫങ്ഷനാലിറ്റി, അതായത് നമ്മൾ ഓക്കെ ഗൂഗിളും സിറിയും അത്യാവശ്യം എല്ലാ ഫോണിലും ഉള്ളതാണല്ലോ. അപ്പോൾ അതിനെ ഹെൽപ്പ് ചെയ്യുന്ന, അതിനെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു ഫങ്ഷനാലിറ്റിയും ഈ ഒരു ബോട്ടിൻ്റെ എയർപോഡ്സ് 121 Pro പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ സിറിയും ഓക്കെ ഗൂഗിളും നമുക്ക് ഇത് വെച്ചിട്ട് തന്നെ ഹാൻഡിൽ ചെയ്യാൻ പറ്റുമെന്നർത്ഥം. ഗെയിമേഴ്സിന് വേണ്ടി ഈ ബോട്ടിൻ്റെ എയർപോഡ്സ് 121 Proയിൽ ഒരു പ്രത്യേക ഫീച്ചർ ഇവർ ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അതായത് ലോ ലാറ്റൻസി മോഡ് എന്ന് പറയുന്ന ഒരു ഫീച്ചറാണ്. അതിന് അവർ ബീസ്റ്റ് മോഡ് എന്നാണ് പേര് കൊടുത്തേക്കുന്നത്. അപ്പോൾ ലാറ്റൻസിയെ റെഡ്യൂസ് ചെയ്യുമെന്നാണ് അവർ പറഞ്ഞേക്കുന്നത്. പക്ഷേ ഞാൻ ആ ഗെയിം കളിച്ചിട്ട് ആ ഒരു ടെസ്റ്റ് ഇതുവരെ ചെയ്തില്ല കേട്ടോ. അപ്പോൾ അതിനെപ്പറ്റി ഞാൻ കൂടുതൽ സംസാരിക്കുന്നില്ല. ഇനി അടുത്ത പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനകത്ത് ബ്ലൂടൂത്ത് വേർഷൻ്റെ 5.3 ആണ് യൂസ് ചെയ്തേക്കുന്നത്. പിന്നെ വാട്ടർ റെസിസ്റ്റൻ്റ് ആണ്. പിന്നെ ഇതിൻ്റെ എടുത്തു പറയാനുള്ള മറ്റൊരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ രണ്ട് എയർപോഡ്സിൻ്റെയും ടോപ്പിലായിട്ട് നമുക്ക് ടച്ച് സെൻസ് ചെയ്യാൻ പറ്റും കേട്ടോ. അതായത് നമ്മൾ തൊട്ട് കഴിഞ്ഞാൽ ഇത് ഫുള്ള് ടച്ച് സെൻസിറ്റിവിറ്റി ആയിട്ടുള്ള ഒരു സംഭവമാണ്. അതുകൊണ്ടൊരു മെയിൻ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ താഴെ വല്ലതും വീണ് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിന് പണി കിട്ടും. അതുകൊണ്ട് ആ ഒരു കാര്യം നമ്മൾ സൂക്ഷിക്കേണ്ടതായിട്ടുണ്ട്. അല്ലെങ്കിൽ ഇതിൻ്റെ ടച്ച് ഞാൻ അത്യാവശ്യം വളരെ നല്ല രീതിയിൽ തന്നെ വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ 2 ദിവസത്തെ എക്സ്പീരിയൻസ്, യൂസ് ചെയ്തിട്ടുള്ള എക്സ്പീരിയൻസ് വെച്ചിട്ട് ഈ ബോട്ടിൻ്റെ എയർപോഡ്സ് 121 Pro എനിക്ക് നല്ലൊരു സംഭവമായിട്ട് തോന്നി. പിന്നെ ഒരുപാട് പാട്ട് കേൾക്കുന്ന ആളായതുകൊണ്ട് എനിക്ക് ബാസ് അത്ര തൃപ്തി തന്നില്ല കേട്ടോ. പക്ഷേങ്കിൽ ഈ ഒരു പ്രൈസ് റേഞ്ച് വെച്ച് നോക്കുമ്പം മറ്റ് ഫീച്ചേഴ്സ് എല്ലാം കൂടെ കമ്പയർ ചെയ്യുമ്പം നമുക്ക് മാനേജ് ചെയ്ത് പോകാവുന്നതേ ഉള്ളൂ. ഇതിൻ്റെ ഏറ്റവും ഒരു കിടിലൻ ഫീച്ചർ എന്ന് പറയുന്നത് തന്നെ ആ ഒരു കോളിൻ്റെ ക്ലാരിറ്റിയാണ് കേട്ടോ. എനിക്കപ്പോൾ അതിൽ നല്ലൊരു ക്ലാരിറ്റി തന്നെ തന്നിട്ടുണ്ട്. അപ്പം നിങ്ങൾക്കാണെങ്കിൽ ഒരുപാട് സംസാരിക്കുന്ന ആളാണെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു പ്രോഡക്റ്റ് നിങ്ങൾക്ക് ട്രൈ ചെയ്യാവുന്നതാണ്. പിന്നെ ഇതിന് ലൈറ്റ് വെയിറ്റ് ആണ്. പിന്നെ ഇതിൻ്റെ ഡിസൈൻ എല്ലാം ഓവറോൾ വളരെ നല്ല ഭംഗിയുള്ള ഡിസൈൻ തന്നെയാണ് ഈ സംഭവങ്ങൾക്കെല്ലാം കൊടുത്തേക്കുന്നത്. അപ്പോൾ എന്തായാലും ഞാൻ ഇത് ആമസോണിൽ നിന്ന് മേടിച്ചാന്ന് ഓൾറെഡി പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിൻ്റെ ലിങ്ക് ആണെങ്കിൽ ഞാൻ ഇതിൻ്റെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ട്രൈ ചെയ്ത് നോക്കാം. ഒരു കാര്യം പ്രത്യേകം ഓർക്കുക, ഇതിൻ്റെ റിട്ടേൺ ഇല്ല, 7 days റീപ്ലേസ്മെൻറ്റ് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പം മച്ചന്മാരെ, ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും യൂസ്ഫുൾ ആണെന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സപ്പോർട്ട് ചെയ്യാൻ മറക്കണ്ട. അപ്പം മറ്റൊരു കിടിലൻ വീഡിയോ ആയിട്ട് നാളെ കാണാം. അതുവരെ എല്ലാവർക്കും ശുഭരാത്രി നേരുന്നു കേട്ടോ.